ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ചിക്കൻ്റെ പുതിയൊരു ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ കാപ്സിക്കം മസാല. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ചിക്കനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 സ്പൂൺ, തൈര് 2 സ്പൂൺ, ഉപ്പ് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചിക്കൻ വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചിക്കൻ വേവിച്ചെടുക്കാം. ഹാഫ് കുക്ക്ഡ് ആയാൽ മതി. ബാക്കി നമ്മൾ മസാലയിട്ട് ഇട്ടിട്ടും ചിക്കൻ കുക്ക് ചെയ്യും. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് വല്യുള്ളി കട്ട് ചെയ്തതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ, കാപ്സിക്കം 1 കപ്പ്, ഉപ്പ് ആവശ്യത്തിന്. ഉപ്പും മുളകൊക്കെ നമ്മൾ ഓൾറെഡി ചിക്കനിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് കുറച്ചിട്ടാൽ മതി. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, 1/2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല. രണ്ട് തക്കാളി ചെറുതായി മുറിച്ചത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുക്ക് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. കാൽ ഭാഗം കാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കാം. പകുതി ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. കാപ്സിക്കം ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ.